കുട്ടചാത്രിക്ക് പോണത് ഈ വണ്ടിയിലാണ്. 470 രൂപ വരുന്നത്. നമ്മളൊരു 40 മിനിറ്റ് കഴിഞ്ഞപ്പോ നെട്ടൂർ എന്ന് പറഞ്ഞൊരു ടൗണിലെത്തി. പ്ലാസ്റ്റിക് ബോട്ടിലുകളൊന്നും കൊണ്ടുപോകാൻ പറ്റില്ല കേട്ടോ. പിന്നെ നിങ്ങൾ തിരിച്ചു പോകുമ്പോൾ ആ 100 രൂപ പ്ലാസ്റ്റിക് ബോട്ടിൽ കാണിച്ചാൽ നിങ്ങൾക്ക് തിരിച്ചു തരും. ഫുള്ള് മഞ്ഞ് മൂടിക്കിടക്കുക കേട്ടോ അവിടെ. പിന്നെതാ പ്ലാസ്റ്റിക് കണ്ടില്ലേ നിങ്ങള്, ഇവിടെ ഒരു ബോർഡും വെച്ചിന് ഫോറസ്റ്റിന്റെ. നമ്മളവിടുന്ന് 2:10 ഇറങ്ങിയതാ കേട്ടോ. ഇവിടെ നിങ്ങൾ ഈ മൺസൂൺ സീസണിൽ തന്നെ വരണം കേട്ടോ, എന്നാ മാത്രമേ ഈ പച്ചപ്പൊക്കെ കാണാൻ പറ്റുള്ളൂ. ആഗ്രഹം തന്നെ വലിയൊരു ആഗ്രഹമായിരുന്നു, അത് സഫലീകരിക്കാൻ വേണ്ടി. കുടജാദ്രിയും കൂടി വന്നാ മാത്രമേ ആ ദർശനം കംപ്ലീറ്റ് ആവുള്ളൂ എന്നൊക്കെ പണ്ട് കേട്ടിട്ടുണ്ട്. നമ്മളങ്ങനെ സർവജ്ഞ പീഠം കണ്ടിട്ടോ, മഞ്ഞിൽ പുതച്ചു കിടക്കുന്ന സർവജ്ഞ പീഠം. ഇവിടെയാണ് നമ്മുടെ ശങ്കരാചാര്യ തപസ്സിരുന്നത്. അടിപൊളിയല്ല ശങ്കരാചാര്യർ ഇവിടെ തപസ്സിരുന്നെന്ന് മനസ്സിലാ. ഫുള്ള് ചോരക്കളി കേട്ടോ, രണ്ടറ്റ കടിച്ച്. ഹലോ കൂട്ടുകാരെ, നമ്മൾ കേരള ടു മൂകാംബിക എപ്പിസോഡിലെ ഇത് 3-ാമത്തെ വീഡിയോ ആണ്, കുടജാദ്രി യാത്ര കേട്ടോ. മൂകാംബിക വരുന്ന എല്ലാവരുടെയും ഒരു സ്വപ്ന യാത്രയാണ് കുടജാദ്രിയിലേക്കുള്ള ഒരു യാത്ര. അപ്പോൾ എങ്ങനെ നമുക്ക് മൂകാംബികയിൽ നിന്നും കുടജാദ്രിയിലേക്ക് പോകാമെന്നുള്ളൊരു വീഡിയോ കേട്ടോ. അപ്പം ഈ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ടും കാണണം. അപ്പോൾ നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യണം. അതോടൊപ്പം തന്നെ ബെല്ലൈക്കനോട് അമർത്തിയിട്ടുണ്ടെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനൊക്കെ ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് എങ്ങനെ മൂകാംബികയിൽ നിന്നും കുടജാദ്രിയിലേക്ക് പോകുന്നു. ഈ കുടജാദ്രിയിലേക്ക് പോകുന്ന ജീപ്പ് ഇതാ കൊല്ലൂർ പോലീസ് സ്റ്റേഷൻ്റെ സൈഡിൽ ഇങ്ങനെ നിർത്തിയിട്ടുണ്ടാവും കേട്ടോ. ജയമാരി ഇവിടെ നിർത്തിയിട്ടുണ്ടാവും. ഗൈസ്, നമ്മളിതാ കുടജാദ്രിക്ക് പോകുന്നത് ഈ വണ്ടിയിലാണ് കേട്ടോ. ഇവിടുന്ന് 470 രൂപ വരുന്നത്. 400 രൂപ വണ്ടീൻ്റെ പൈസയും 70 രൂപ ഫോറസ്റ്റിൽ അടയ്ക്കണം എന്നാണ് പറഞ്ഞത്. അങ്ങനെ കൊല്ലൂരിൽ നിന്നും കുടജാദ്രിയിലേക്കുള്ള യാത്ര തുടങ്ങിയിട്ടോ. നമ്മൾ 2:10 അവിടുന്ന് സ്റ്റാർട്ട് ചെയ്തത്. വണ്ടി പോകുന്നതൊക്കെ നല്ല അടിപൊളി ഫോറസ്റ്റിൻ്റെ ഉള്ളിൽ കൂടെ ഒക്കെ ആട്ടോ, നല്ല അടിപൊളി കാഴ്ചകളൊക്കെ ആയിരുന്നു. നമ്മളൊരു 40 മിനിറ്റ് കഴിഞ്ഞപ്പോൾ നെട്ടൂർ എന്ന് പറഞ്ഞൊരു ടൗണിലെത്തി. ഇവിടെ നിങ്ങൾക്ക് വേണ്ട വെള്ളവും സ്നാക്സും കാര്യങ്ങളൊക്കെ വാങ്ങിക്കാം കേട്ടോ. അവിടെ പിന്നെ വെള്ളവും സ്നാക്സൊന്നും കിട്ടില്ല. ഇനി നേരെ കൊടുക്കാതിരിക്കാണ് പോകുന്നത്. അപ്പോൾ വെള്ളമൊക്കെ വേണമെങ്കിൽ ഇവിടുന്ന് വാങ്ങിയിട്ട് പോവുക. നെട്ടൂരിന്ന് 18 കിലോമീറ്റർ കേട്ടോ കുടജാദ്രി മലേൻ്റെ മുകളിലേക്കുള്ളത്. ഇനി ഇവിടുന്ന് ഏകദേശം 10 കിലോമീറ്റർ ഇതുപോലത്തെ റോഡാണ്. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫോറസ്റ്റിൻ്റെ ചെക്ക് പോസ്റ്റ് എത്തും. അങ്ങനെ നമ്മൾ ഫോറസ്റ്റിൻ്റെ ചെക്ക് പോസ്റ്റ് എത്തിട്ടോ. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ടാണ് ഓഫ് റോഡ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഈ ചെക്ക് പോസ്റ്റിൽ വണ്ടിയിലുള്ള ആൾക്കാരുടെ പേര്, അഡ്രസ്സ്, മൊബൈൽ നമ്പർ ഒപ്പെല്ലാം ഒരു പേപ്പറിൽ ഇട്ട് കൊടുക്കണം കേട്ടോ. പിന്നെ ഒരാൾക്ക് 50 രൂപ അടയ്ക്കണം. അത് ഫോറിനേഴ്സ് ആണെങ്കിൽ പൈസ ചേഞ്ച് ആവും. പിന്നെ വണ്ടിക്ക് 100 രൂപയും പാർക്കിംഗ് ഫീസ് 30 രൂപയായിട്ട് ഒരു വണ്ടിക്ക് 530 രൂപ ചെക്ക് പോസ്റ്റിൽ അടയ്ക്കണം കേട്ടോ. പിന്നെ നിങ്ങളുടെ കയ്യിൽ DSLR ക്യാമറകളൊക്കെ ഉണ്ടെങ്കിൽ അതിനും ഒരു എമൗണ്ട് ചെക്ക് പോസ്റ്റിൽ അടയ്ക്കണം. പിന്നെ എല്ലാ ദിവസവും രാവിലെ 6 മണി മുതൽ വൈകുന്നേരം 4 മണി വരെയാണ് ഈ ഫോറസ്റ്റിൻ്റെ ഉള്ളിലേക്കുള്ള എൻട്രി ടൈം. പിന്നെ എക്സിറ്റ് ഈവനിങ് മാക്സിമം 6 മണി വരെയാണ്. ലേറ്റ് ആകും തോറും ഫൈൻ അടയ്ക്കേണ്ടി വരും. 1 മണിക്കൂർ ലേറ്റായ 100 രൂപയും 2 മണിക്കൂർ ലേറ്റായ 200 രൂപയും എക്സ്ട്രാ ഫൈൻ അടയ്ക്കണം. പിന്നെ ഇങ്ങോട്ട് പ്ലാസ്റ്റിക് ബോട്ടിലുകളൊന്നും കൊണ്ടുപോകാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ പ്ലാസ്റ്റിക് ബോട്ടിൽ ഇങ്ങോട്ട് കൊണ്ടുപോകുന്നുണ്ടെങ്കിൽ ഇവിടെ മുൻകൂട്ടി പറഞ്ഞിട്ട് അതിനൊരു 100 രൂപ ഒരു വാങ്ങി വെക്കും. പിന്നെ നിങ്ങൾ തിരിച്ചു പോകുമ്പം ആ 100 രൂപ പ്ലാസ്റ്റിക് ബോട്ടിൽ കാണിച്ചാൽ നിങ്ങൾക്ക് തിരിച്ചു തരും. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പ്ലാസ്റ്റിക് ബോട്ടിൽ കൊണ്ട് അവിടെ കൊണ്ട് കളയുന്നുള്ളത് കൊണ്ടാണ് ഇവർ അങ്ങനത്തെ റൂൾ ഇവിടെ വെച്ചിരിക്കുന്നത്. അങ്ങനെ ഓഫ് റോഡ് യാത്ര ആരംഭിച്ചിട്ടോ ഏകദേശം 8 കിലോമീറ്റർ ഇതുപോലത്തെ ഓഫ് റോഡാണ്. അതിഭയാനകരമായിട്ടുള്ള ഓഫ് റോഡാണ്. കല്ലുകൾക്കിടയിലൂടെയൊക്കെ ഈ 4x4 മഹീന്ദ്ര വണ്ടി മാത്രമേ അങ്ങോട്ട് പോവുള്ളൂ കേട്ടോ. ചില സമയത്തൊക്കെ നമുക്ക് വണ്ടി മറയുന്നതായിട്ടൊക്കെ തോന്നും. നമ്മളിപ്പോൾ ചക്ര റിസർവ് ഫോറസ്റ്റിൻ്റെ ഉള്ളിലൂടെ ആട്ടോ ജീപ്പിൽ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതൊരു റിസർവ് ഫോറസ്റ്റാണ്. ഇതിൻ്റെ ഉള്ളിൽ പ്ലാസ്റ്റിക് ഒന്നും കൊണ്ടുപോകാൻ പറ്റില്ല. പ്ലാസ്റ്റിക് ഫ്രീ സോണാണ്.
അപ്പൊ നിങ്ങൾ എന്തെങ്കിലും സ്നാക്സ് ഒക്കെ കയ്യിൽ കരുതിയിട്ടുണ്ടെങ്കിൽ അത് കഴിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന്റെ പ്ലാസ്റ്റിക് കവർ പ്രോപ്പറായിട്ട് തിരിച്ചു കൊണ്ടുവന്ന് ഡിസ്പോസ് ചെയ്യുക, അല്ലാതെ ആ ഫോറസ്റ്റിനുള്ളിൽ എവിടെ ഇടരുത് കേട്ടോ. ഈ റോഡിൻ്റെ ഒരു സൈഡിൽ കൊക്കയാണ് കേട്ടോ, പിന്നെ റോഡിൻ്റെ രണ്ട് സൈഡിലും പച്ചപ്പ് നിറഞ്ഞിരിക്കുകയായിരുന്നു. പോകുന്ന വഴിയിലൊക്കെ വലിയ വലിയ കല്ലുകളും പിന്നെ ഫുൾ ഓഫ് റോഡാണ്. ഇടയ്ക്ക് ഒരു അരുവിനെയൊക്കെ ക്രോസ് ചെയ്തിട്ടൊക്കെയാണ് പോകുന്നത്. നല്ലൊരു അടിപൊളി എക്സ്പീരിയൻസ് തന്നെയായിരുന്നു കേട്ടോ. അങ്ങനെ ഓഫ് റോഡൊക്കെ ഏകദേശം അവസാനിച്ച് തുടങ്ങാനായിട്ടോ അപ്പം തന്നെ നല്ല അടിപൊളി പച്ചപ്പ് വിരിച്ച കുടജാതിരി കുന്നുകൾ ഇങ്ങനെ കണ്ടു വരുന്നുണ്ട് കേട്ടോ. ചെറുതായിട്ട് മഴ പൊടിയുന്നുണ്ടായിരുന്നു, നല്ല അടിപൊളി പച്ചപ്പ് വിരിച്ച കുന്നുകളാണ്, കാണാൻ വേറെ തന്നെ ഒരു വൈബ് ഉണ്ടായിരുന്നു. ഇതാ പെട്ടെന്ന് മഞ്ഞ് വന്നിട്ടോ, കോട വന്നിട്ട് ഇതാ ദൂരെയൊന്നും ഉള്ളതൊന്നും കാണാൻ പറ്റുന്നില്ല. എല്ലാം വളരെ പെട്ടെന്നായിരുന്നു. ജീപ്പുകളൊക്കെ ഇതാ ഇവിടെ പാർക്ക് ചെയ്തിരിക്കുന്നത്. നമ്മൾ കുടജാത്രേൻ്റെ മുകളിലെത്തി. ഇനി ഇവിടെ നിന്ന് 1.5 കിലോമീറ്റർ നടന്നു പോവാണ്ട് ഇവിടെ വരെ ജീപ്പൊക്കെ വരുള്ളൂ കേട്ടോ. ഫുള്ള് മഞ്ഞ് മൂടിക്കിടക്കുക കേട്ടോ, അവിടെ ഫുള്ള് മഞ്ഞാണ്, കാണുന്നില്ല. ആ ലെവലിൽ മഞ്ഞ് മൂടിക്കിടക്കാണ്. നല്ല തണുത്ത കാറ്റും കോടമഞ്ഞും കുടജാത്രി മലയും. എന്താലേ ഫുള്ള് മഞ്ഞ് മൂടി കിടക്കുക കേട്ടോ, ഒന്നും അത് കാണുന്ന പോലും ഇല്ല. ആ ലെവലാണ്. ഇവിടെ ഒരു ചെറിയ അമ്പലമൊക്കെ ഉണ്ട്. ഈ കാണുന്നതാണ് കാളഭൈരവ ടെമ്പിൾ. ഫുള്ള് മഞ്ഞാണ് കേട്ടോ, ഹെവി മഞ്ഞാണ്. ഇവിടെ ഭദ്രകാളിയമ്മേൻ്റെ ഒരു ചെറിയൊരു കോവിലുണ്ട്. ഇവിടെയാണ് മൂകാംബിക ദേവിയുടെ മൂലസ്ഥാനം എന്ന് പറയുന്നത് കേട്ടോ. ഇവിടെ ശങ്കരാചാര്യർക്കൊരു ചെറിയൊരു അമ്പലമൊക്കെ ഉണ്ട് കേട്ടോ. ഈ ഇത്രയും കുന്നിൻ്റെ മുകളിൽ അടിപൊളി തീർത്ഥക്കുളം, മഞ്ഞുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ട് കാണുന്നില്ല. ആ ലെവലാണ് മഴ കേട്ടോ, ഫുള്ള് ചാറ്റൽ മഴയും കോടിയും, ഒരു വേറെ തന്നെ വൈബ്. നമ്മളൊരു ട്രക്കിങ്ങിന് പോവാണ്, ശങ്കരാചാര്യരെ തപസ്തിരുന്ന സ്ഥലം കാണാൻ വേണ്ടിയിട്ട്, സർവജ്ഞപീഠം. ഈ കുടജാദ്രി മല 1340 മീറ്റർ ഉയരത്തിലാട്ടോ സ്ഥിതി ചെയ്യുന്നത്. ഈ പോകുന്ന വഴികളൊക്കെ ഇത് അങ്ങനെയാട്ടോ, ഇതാണ് നമ്മൾ നടന്ന് കയറുന്നത്. കണ്ടില്ലേ, ഇതുപോലത്തെ വഴിയിലൂടെ നടന്ന് വേണം നമ്മള് സർവജ്ഞപീഠത്തിന്റെ അവിടെ എത്താൻ വേണ്ടിയിട്ട്. വയസ്സായ ആൾക്കാർക്ക്, കാലുവേദന മുട്ടുവേദന ഉള്ളവർക്കൊക്കെ ഇത് ഞാൻ പ്രിഫർ ചെയ്യൂല. നമ്മൾ അവിടെ നിന്ന് 2:10 ഇറങ്ങിയതാട്ടോ, ഇവിടെ 3:35 വണ്ടി പാർക്ക് ചെയ്യണം അവിടെ എത്താൻ വേണ്ടിയിട്ട്. ഓഫ് റോഡൊക്കെ ഹെവി ഓഫ് റോഡായിരുന്നു, ഒന്നും പറയാനില്ല. ഇവിടെ വരികയാണെങ്കിൽ നിങ്ങൾ ഈ മൺസൂൺ സീസണിൽ തന്നെ വരണം കേട്ടോ, എന്നാൽ മാത്രമേ ഈ പച്ചപ്പൊക്കെ കാണാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ മൊത്തം ഉണങ്ങി പിടിച്ചൊരു മൊട്ടക്കുന്ന് കാണുന്ന പോലെ ഉണ്ടാവും. പക്ഷേ ഇത് അടിപൊളിയാണ്.
ഉള്ളു പച്ചപ്പ് നിറഞ്ഞ കുന്ന്, ശ്വാസമൊന്നും കിട്ടുന്നില്ല. അത് നായ കിടക്കണായി കിടക്കുന്നുണ്ട്, അതിൻ്റെ കറക്റ്റ് നല്ല അടിപൊളി വൈബാണ്. അത് മൂകാംബിക വന്നിട്ടുണ്ടെങ്കിൽ കുടജാദ്രിയും കൂടി വന്നാൽ മാത്രമേ ആ ദർശനം കംപ്ലീറ്റ് ആവുള്ളൂ എന്നൊക്കെ പണ്ട് കേട്ടിട്ടുണ്ട്. കാരണം ദേവീൻ്റെ മൂലസ്ഥാനം ഇവിടെ കുടജാദ്രിയിലുണ്ട്. പിന്നെതാ പ്ലാസ്റ്റിക് ഉണ്ട്, നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും നശിപ്പിക്കാൻ ആരെങ്കിലും ഒക്കെ ഉണ്ടാവും നമ്മളെ പ്രകൃതിനെ. ഇത്ര അടിപൊളി സ്ഥലമൊക്കെ എങ്ങനെ നശിപ്പിക്കാൻ സാധിക്കുന്നു? ഇവിടെ ഒരു ബോർഡും വെച്ചിന് ഫോറസ്റ്റിൻ്റെ, എന്നിട്ട് പോലും പ്ലാസ്റ്റിക് ഒക്കെ ഇട്ടിട്ട് അലമ്പാക്കിക്ക. ഈ വ്യൂ ഒന്ന് നോക്കി നിങ്ങള്, എന്താലേ എന്താ പറയാ, ഒരു വേറെ പോസിറ്റീവ് വൈബാട്ടോ. ഒന്നും പറയാനില്ല, നമ്മൾ വരുന്ന റോഡൊക്കെ കാണുമ്പോൾ പേടിയാവും, പക്ഷേ ഇവിടെ എത്തിക്കഴിഞ്ഞാൽ ആ പേടിയൊക്കെ ഉണ്ട് മാറാൻ കേട്ടോ. എന്താ വൈബ്, മഞ്ഞ് മൂടിയോണ്ട് കറക്റ്റായിട്ട് കാണുന്ന പോലുമില്ല. ഈ കുടജാദ്രി ഹിൽസ് ഷിമോഗ ജില്ലയിലാട്ടോ സ്ഥിതി ചെയ്യുന്നത്. ഇത് ഷിമോഗ ജില്ലയിലെ തന്നെ ഏറ്റവും വലിയ കൊടുമുടിയാണ്, പിന്നെ കർണാടകയിലെ 13-ാമത്തെ ഏറ്റവും വലിയ കൊടുമുടിയാണ് കേട്ടോ. ഈ കുടജാദ്രി ഹിൽസ് പോകുന്ന വഴികളൊക്കെ ഭയങ്കര ദുഷ്കരാട്ടോ. എന്താ പറയുക, ചെറിയ കുട്ടികളൊക്കെ ആയിട്ട് വരുന്നവർ കുട്ടികളൊക്കെ എടുത്ത് നടക്കാനൊന്നും പറ്റൂല. അപ്പോൾ ഒന്നത് മൺസൂൺ സീസൺ ആയതുകൊണ്ട് തന്നെ നല്ല വഴുക്കൊക്കെ ഉണ്ട്. അപ്പം വരുന്നവരൊക്കെ സൂക്ഷിച്ചിട്ടൊക്കെ വരിക. അങ്ങോട്ട് ഹെവി കൊക്കയാണ് കേട്ടോ കാണുന്നത്, ഹെവി വെച്ചാൽ ഹെവി കൊക്കയാണ്. ഇവിടെ നിന്ന് വീണിട്ടുണ്ടെങ്കിൽ ഇതാ എത്ര മീറ്റർ താഴെയാന്ന് മനസ്സിലാവില്ല, ആ ലെവലിലാണ്. നമ്മളിപ്പോൾ അവിടെ നിന്നാണ് കയറി വന്നത് കേട്ടോ, മഞ്ഞായതുകൊണ്ട് കൂടുതലായിട്ടൊന്നും കാണുന്നുമില്ല. സത്യം പറയുക പറയാനൊന്നും പറ്റുന്നില്ല, ആ ലെവലായി. ഈ കുന്നിൻ്റെ മുകളിലാട്ടോ, കുടജാദ്രി കുന്നിൻ്റെ മുകളിലാണ് ആദിശങ്കരൻ ശങ്കരാചാര്യർ തപസ്സിരുന്നത് കേട്ടോ. അതുകൊണ്ട് തന്നെ നല്ല പോസിറ്റീവ് പവറുള്ളൊരു ഹില്ലാണിത്. ഇവിടെ മൂകാംബികയിൽ വരുന്നവർ മാത്രമല്ല, കുടജാദ്രിയിലേക്ക് ട്രക്കിംഗ് തന്നെ പ്ലാൻ ചെയ്തിട്ട് വരുന്ന എത്രയോ ആൾക്കാർ വരുന്നുണ്ട്. സംഭവം കണ്ടില്ലേ, താഴെയൊക്കെ ഹെവി കൊക്കയാണ് കേട്ടോ. ഇവിടെ നിന്നു വീണുണ്ടെങ്കിൽ നീ നോക്കണ്ട, ആ ലെവലാണ്. അപ്പം വരുമ്പോൾ എല്ലാവരും സൂക്ഷിച്ചിട്ടൊക്കെ വരിക, നമ്മുടെ സേഫ്റ്റി നോക്കിയിട്ട് മാത്രം. ഒന്നാമതിപ്പം വിസിബിലിറ്റി പോലും ഇല്ല, പക്ഷേ നല്ല പച്ചപ്പ് നിറഞ്ഞ കുന്നാണ് കേട്ടോ. നമുക്കിവിടെ 1.5 മണിക്കൂറാണ് ഒരു അലോട്ട് ചെയ്ത ടൈം. നമ്മൾ താഴത്തെ ആ ജീപ്പ് പാർക്ക് ചെയ്ത് അവിടെ നിന്ന് നടന്ന് സർവജ്ഞപീഠം കണ്ട് തിരിച്ച് താഴെ എത്തണം, 1.5 മണിക്കൂറുണ്ട്. അപ്പോൾ നിങ്ങൾ കുറച്ച് വേഗത്തിലൊക്കെ നടന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് നേരം ശങ്കരാചാര്യരിരുന്ന് അവിടെയൊക്കെ പോയിട്ടിരുന്ന് റെസ്റ്റ് എടുക്കുക. അങ്ങനെ വലിയൊരു കയറ്റം കഴിഞ്ഞിട്ട് കുറച്ച് നിരപ്പായ വഴിയിലൂടെയാണ് ഇപ്പോൾ പോകുന്നത്. ചുറ്റിലും പച്ചപ്പ് തന്നെയാണ്, ഫുള്ള് പച്ച കളറാട്ടോ, നല്ല ഗ്രീനറി. നമ്മൾ പല സീനറികളിൽ കണ്ടിട്ടുള്ള വ്യൂ ആണ് ഇവിടെ എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റുക. അത്രയും അടിപൊളിയാണ്. അതായത് പ്രകൃതിനെയും ഇതുപോലത്തെ ട്രക്കിങ്ങൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് എന്തായാലും ഇഷ്ടപ്പെടും. അത് ഞാൻ പറഞ്ഞ പോലെ തന്നെ മൺസൂൺ സീസണിൽ വരണേ, എന്നാൽ മാത്രമേ ഈ ഒരു ഫീല് കിട്ടുള്ളൂ. നിങ്ങൾ വേനൽ സമയത്തൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ഭയങ്കര ചൂടായിരിക്കും. എന്താണോ അപ്പ കൊയങ്ങിയോ, അതിൻ്റെ മുകളിലൊക്കെ കറണ്ട് വരും. വേണേ കുറച്ച് വെള്ളം കുടിച്ച് പോയിക്കോളൂട്ടോ, അങ്ങനെ തിരക്കൂട്ടി പോകണ്ടോ. എന്താ നിങ്ങളൊരു ഇത് ഇതുവരെ കയറിയിട്ട്, നിങ്ങളാ കുടജാദ്രി കാണണമെന്നുള്ളൊരു ആഗ്രഹം? ആഗ്രഹം തന്നെ വലിയൊരു ആഗ്രഹമായിരുന്നു, അത് സഫലീകരിക്കാൻ വേണ്ടി. ശങ്കരാചാര്യരുടെ കൃപ കൊണ്ട് അത് സഫലീകരിക്കുന്നു വിചാരിക്കുന്നു. നമ്മൾ എന്തായാലും 95% കയറി കഴിഞ്ഞു ഉള്ളൂ, കാരണം നമ്മള് അതിൽ 60% ജീപ്പിലാണ് കയറിയത്. പണ്ട് ഇങ്ങോട്ട് ട്രക്കിങ്ങിനൊക്കെ വരായിരുന്നു, ഇപ്പൊ താഴത്തുനിന്ന് നമുക്ക് കൊല്ലൂരിൽ നിന്ന് ട്രക്ക് ചെയ്ത് വരായിരുന്നു.
ഇപ്പൊ അതിന്റെ ഡീറ്റെയിൽസ് ഒന്നും എനിക്ക് അറിയില്ല. ആ വരുന്ന വഴിക്ക് ഒരു മലയാളി ഗ്രാമമുണ്ട്. ആ ഗ്രാമത്തിന്റെ അടുത്ത് ഒരു മലയാളി ചേട്ടന്റെ ചായക്കടയൊക്കെ ഉണ്ടായിരുന്നു. ആ ചേട്ടൻ ഒരു 2-3 വർഷം മുന്നേ മരിച്ചു പോയി. ഇപ്പം എന്തൊക്കെയോ ഫോറസ്റ്റ് പുതിയ റൂൾസൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അവിടുന്ന് വരണമെങ്കിൽ നമ്മളൊരു ഫോറസ്റ്റ് ഗൈഡിനെ എടുക്കണം, അങ്ങനെ എന്തൊക്കെയോ ഉണ്ട്. അപ്പം ഇപ്പം മാക്സിമം എല്ലാവരും ജീപ്പിന് തന്നെയാണ് വരുന്നത്. സത്യം പറയാലോ, കോഴങ്ങി വേർത്ത് കണ്ടല്ലേ. ഈ മഞ്ഞത്തിങ്ങനെയൊക്കെ വേർക്കണമെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാണ് എന്താ അവിടെ സംഭവിക്കുന്നതെന്ന്. ഇത് ഈ ഒരു സീസൺ ആയിട്ടാണ് കേട്ടോ, വേനൽക്കാലമൊക്കെ ആണെങ്കിൽ എപ്പോഴേ കോഴങ്ങി വീണുണ്ടാവും. ഇത് ഈ മഞ്ഞും മഴയും തണുപ്പുള്ളത് കൊണ്ടാണ് ഇത്ര നേരമെങ്കിലും പിടിച്ചു നിന്നത്. മഴ ഞങ്ങളെ കുറച്ച് ഹെൽപ്പ് ചെയ്തിരുന്നു. ഇപ്പം മഴ പെയ്യല്ല, മഴ പെയ്യുന്നുണ്ടെങ്കിൽ മൊത്തത്തിലല്ല ഇനി. കട്ടടിച്ചോ ഗൈസ്, അട്ടയൊക്കെ ഉണ്ട് കേട്ടോ. വരുന്നവർ കുറച്ച് അട്ടയ്ക്കുള്ള സാനിറ്റൈസറോ ഉപ്പോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കരുതുക. ഇവിടെതാ ചെറിയ ചെറിയ ചെങ്കൽക്കല്ലുകളാ തോന്നുന്നു കേട്ടോ. ചെറിയ ചെറിയ നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. അതിലൂടെ വെള്ളം ഒഴുകി വരുന്നുണ്ട്. ഒരു നല്ലൊരു എക്സ്പീരിയൻസ് ആണ് ട്രക്കിങ്ങൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക്. നല്ല തണുത്ത വെള്ളമാണ് കേട്ടോ വരുന്നത്. അതൊക്കെ കാലിന് തട്ടുമ്പോൾ കിട്ടുന്ന ഒരു ഫീല്, അതൊരു ഫീൽ തന്നെയാണ്. കേറുമ്പോൾ സുഖമാണ്, ഇറങ്ങുമ്പോഴും സുഖമാണ്. ഇറങ്ങുമ്പോഴാണ് റിസ്ക്. ഗൈസ് ക്ഷീണിച്ചിട്ടോ, വെയ്യ ആ ലെവലായിട്ട്. ഇനി കുറച്ചുകൂടി പോവാണ്ട്, പക്ഷേ തണുത്ത കാറ്റടിക്കുമ്പോൾ അതിൻ്റെ ഒരു എനർജി കിട്ടുന്നുണ്ട്, അതാണ് സംഭവം. വയ്യ കണ്ടില്ലേ, ചുറ്റോറും മഞ്ഞ് മൂടി കിടക്കുന്ന കുടജാദ്രി മലകൾ. ഇതിൻ്റെ മുകളിലാണ് നമ്മുടെ ശങ്കരാചാര്യർ വന്നിട്ട് തപസ്സിരുന്നത്. എന്താലേ ഗൈസ്, നമ്മളിതാ പോകുന്ന വഴിയൊക്കെ നോക്കി, നിങ്ങൾ ഫുള്ള് പാറക്കല്ലുകളും കറക്റ്റ് കാല് വെക്കാനുള്ളൊരു ഗ്യാപ്പില്ല. എന്താ മഞ്ഞിൽ പുതച്ചു കിടക്കുന്ന കുടജാദ്രി മലകളിലേക്കുള്ള യാത്ര, അതൊരു അനുഭവം തന്നെയാണ്. നമ്മളങ്ങനെ സർവജ്ഞപീഠം കണ്ടിട്ടോ, മഞ്ഞിൽ പുതച്ചു കിടക്കുന്ന സർവജ്ഞപീഠം അതാണ് കേട്ടോ. കറക്റ്റായിട്ട് കാണുന്നില്ല, ഫുള്ള് മഞ്ഞാണ്. എവിടെയാണ് നമ്മുടെ ശങ്കരാചാര്യ തപസ്സിരുന്നത്? എൻ്റെ അമ്മോ, ഫുള്ള് മഞ്ഞാണ് കേട്ടോ അല്ലേ. വായിച്ചല്ലേ, സത്യം ചെയ്യണം ഓരോരുത്തരും ഇവിടെ വരുന്നവർ. പണ്ട് ഈ വഴിക്ക് പോയിട്ടുണ്ടെങ്കിൽ ചിത്രമൂല ഗുഹയിലേക്ക് പോവായിരുന്നു. അവിടെ ചിത്രമൂല ഗണപതി ഉണ്ട്. ഇപ്പം അവിടെ ക്ലോസ് ആണ്, നല്ല കാറ്റും മഴയാണ് കേട്ടോ. ഈ കാണുന്ന കുറ്റി മിന്നൽ രക്ഷാജാല കേട്ടോ, ഇടിമിന്നൽ അടിക്കാതിരിക്കാനുള്ള സാധനമാണ്. ഗൈസ് മഴ ചാറാൻ തുടങ്ങിട്ടോ, അത്യാവശ്യം നല്ല രീതിയിൽ മഴ ചാറുന്നുണ്ട്. അപ്പോൾ നമ്മൾ ശങ്കരാചാര്യർ അവിടെ ഇരുന്ന് കുറച്ച് നേരം ഇരുന്നിട്ടേ ഉള്ളൂ. അപ്പോൾ തന്നെ ടൈമായി, പിന്നെ മഴ പെയ്യുന്നുണ്ട്, മഞ്ഞ് ഇറങ്ങി, റോഡുകളൊന്നും കാണുന്നില്ല. അപ്പോൾ നമുക്ക് തിരിച്ചിറങ്ങണം. കുറേ നേരം ഇവിടെ നിൽക്കുന്നത് സേഫ് അല്ല, അതുകൊണ്ട് നമ്മൾ ഇവിടുന്ന് ഇറങ്ങുകയാണ്. അപ്പം ഇനിയൊരു അവസരം കിട്ടുകയാണെങ്കിൽ വീണ്ടും ഇങ്ങോട്ട് വരും എന്ന് പറഞ്ഞുകൊണ്ട്.
ഫുള്ള് മഞ്ഞാന്ന് തോന്നുന്നു. നമ്മളിതാ ഈ ഒരു ഇടിഞ്ഞ വഴിയിലൂടെ ആയിട്ടാ പോകുന്നത്. നമ്മൾ തിരിച്ചറിഞ്ഞാണ് ചളിയാണ് ചളിയിലൂടെ കണ്ട് പോകുന്നത്. ഇവിടെ ചിത്രമൂല ഗുഹ ഉണ്ടായിരുന്നു കേട്ടോ, ചിത്രമൂല ഗണപതി. അവിടേക്ക് പണ്ട് പോകാൻ പറ്റിയിരുന്നു, ഇപ്പം അവിടേക്ക് വിടുന്നില്ല. അത് കുറച്ച് റിസ്ക് ആയിട്ടുള്ള പാതകളാണ്, ഇതിലും റിസ്ക്കാണ്. അവിടെ നിന്നാണ് ചിത്രമൂല ഗുഹയിൽ നിന്നാണ് സൗവർണിക നദി കുതിക്കുന്നത് കേട്ടോ. അപ്പം എനിക്കറിയുന്ന കാര്യങ്ങളൊക്കെയാണ് പറഞ്ഞത്. എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ തിരുത്തുക. ഞാൻ പറഞ്ഞേ ഭയങ്കര റിസ്ക് ആട്ടോ, ഈ വക്കത്തു കൂടെയൊക്കെ നടക്കുന്നത്. കാല് സ്ലിപ്പാവാൻ വളരെയധികം ചാൻസ് ഉണ്ട്. ഐസോട്ടോ കണ്ടല്ലേ, സെക്കൻഡുകളിൽ കാലാവസ്ഥ മാറിക്കൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് മഞ്ഞ് വരുന്നു, ഇതാ കോട വന്നുകൊണ്ടിരിക്കുന്നു, പിന്നെ കോട പോകുന്നു, പിന്നെ മഴ ചാറുന്നു. എന്താ പറയുക, ഭയങ്കര പോസിറ്റീവ് എനർജി ഇട്ട്. എനിക്ക് എന്താ അറിയില്ല, ഞാൻ ഭയങ്കര ഹാപ്പിയാ. ഈ കുടജാദ്രി മലയിൽ നിങ്ങൾക്ക് എല്ലാവർക്കും വരാം കേട്ടോ. ഇവിടെ അങ്ങനെ വിവേചനമൊന്നുമില്ല, ആർക്കും വരാം, വിശ്വാസികൾക്കും അവിശ്വാസികൾക്കും ഒക്കെ വരാം. ട്രക്കിംഗ് ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് എന്തായാലും ഒരു അനുഭൂതി തന്നെയാ കേട്ടോ അത്. എന്താ വൈബ്, അടിപൊളിയാട്ടോ, അടിപൊളിയാ, അടിപൊളിയാണ്. കുടജാദ്രി വെറുതെ അല്ല, ശങ്കരാചാര്യർ ഇവിടെ തപസ്സിരുന്നെന്ന് മനസ്സിലായി. ഇവിടെ എന്തോ ഒരു പോസിറ്റീവ് പവർ ഉണ്ട്. തിരിച്ചിറങ്ങുമ്പോൾ നന്നായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ, കാരണം കാല് വഴുക്കാൻ നല്ല സാധ്യത ഉണ്ട്. ഇപ്പോൾ ഏകദേശം ക്ലൈമറ്റ് ഒക്കെ ഒന്ന് ഒതുങ്ങി നിൽക്കാം, അധികം മഞ്ഞു മഴയൊന്നുമില്ല. വേണ്ടല്ലേ പച്ചപ്പ് വിരിച്ച കുടജാദ്രി ഹില്ല്, എന്താ കാണാൻ. ഇങ്ങോട്ട് നിങ്ങൾ പ്ലാസ്റ്റിക് കവറുകളും മറ്റൊന്നും കൊണ്ടുവരരുതിട്ടോ, കാരണം ഈ പച്ചപ്പ് എന്നും ഇവിടെ നിലനിൽക്കണം. എല്ലാവർക്കും കാണാനുള്ള, ഭാവി തലമുറകളും കുട്ടികളും എല്ലാവരും കാണാനുള്ളതാ. കാരണം ഇത്രയും അടിപൊളിയായിട്ടുള്ള പ്രകൃതിയെ എങ്ങനെ നശിപ്പിക്കാൻ തോന്നുന്ന എനിക്ക് മനസ്സിലാവാത്ത, അത്ര അടിപൊളിയല്ലേ ഇതൊക്കെ. നമ്മുടെ മലയാളികൾക്കൊക്കെ ഈസി ആയിട്ട് ഇവിടെ വന്ന് പോകാമെന്നാണ്. നമ്മുടെ വീഡിയോസൊക്കെ എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക. കുറെ ഇതുപോലത്തെ വീഡിയോസ് ഇനി വരുന്നുണ്ട്. ഗൈസ് നമ്മൾ പോകുമ്പോൾ മഞ്ഞ് മൂടി കിടക്കുന്ന താഴ്വരകളാട്ടപ്പോൾ നിങ്ങൾ കാണുന്നത്. ഇവിടുത്തെ കൊക്ക കണ്ടില്ല, നിങ്ങൾ എവിടെയാ കിടക്കണത് മനസ്സിലാവില്ല, ആ ലെവലാണ്. ഇവിടുത്തെ ഫുള്ള് മഞ്ഞ് ക്ലിയർ ആയിട്ടോ, എവിടെയാ അതിൻ്റെ താഴെ കണ്ടില്ല. ഇവിടെ നിന്നൊക്കെ വീണ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ താഴെയാ, പിന്നെ ആളെ നോക്കണ്ട. ഇതാണ് നമ്മൾ പോകുമ്പോൾ ഇവിടെ കംപ്ലീറ്റ് മഞ്ഞ് മൂടിയിട്ട് നമുക്ക് കാണാൻ പോലും പറ്റുന്നില്ലായിരുന്നു. പിന്നെ നിങ്ങൾ ഇങ്ങോട്ട് വരുമ്പോൾ എന്തായാലും കുടിക്കാനുള്ള വെള്ളം കൈ കരുതുക കേട്ടോ, കാരണം ദാഹിക്കും. അപ്പം വെള്ളം കൈ കരുതുക, ഒരു ടിപ്പാണ്. ഫുള്ള് നമ്മൾ അങ്ങോട്ട് പോകുമ്പോൾ മഞ്ഞ് കൂടിയ കുന്നുകളാണ്. ഇപ്പം ഫുള്ള് മഞ്ഞൊക്കെ പോയിട്ട് നല്ല അടിപൊളിയായിട്ട് നിൽക്കുന്നത്. അങ്ങനെ ഞങ്ങളിതാ തിരിച്ച് താഴെ എത്തി തുടങ്ങിട്ടോ. ഇവിടെ ഇപ്പൊ കംപ്ലീറ്റ് ക്ലിയർ ആയിട്ടോ, നമ്മൾ പോകുമ്പോൾ ഒന്നും കാണുന്നില്ലായിരുന്നു, പക്ഷേ ഇപ്പം ഫുള്ള് ക്ലിയർ ആയി. പിന്നെ നമ്മൾ CCTV-ന്റെ അണ്ടറിലാട്ടോ, അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ നമ്മളൊക്കെ വേറെ ആരൊക്കെ വാച്ച് ചെയ്യുന്നുണ്ട്. ആണ് കടിച്ചത്, സംഭവം അറിഞ്ഞില്ലായിരുന്നു. ചോര വരുന്നത് കണ്ടപ്പോൾ നോക്കിയതാണ്. അങ്ങനെ കുറച്ച് സാനിറ്റൈസർ ഇട്ടിച്ചു കൊടുത്തപ്പോൾ അട്ടയൊക്കെ ചത്തിട്ടോ. അങ്ങനെ ഞങ്ങൾ നെട്ടൂർ എന്ന് പറഞ്ഞ സ്ഥലത്തെത്തിട്ടോ. അപ്പം ജീപ്പ് അവിടെ സൈഡാക്കി ഒരു ഈവനിങ് ചായ കുടിക്കാൻ വേണ്ടിയിട്ട്.
മുട്ടകടിച്ചാ ചോര വന്നേ. അപ്പൊ ഇവിടുത്തെ ഈ ഹോട്ടലിന് കുറച്ച് മഞ്ഞപ്പൊടി കിട്ടീന്, അത് ഇതിന്റെ മുകളിൽ ഇട്ട് കൊടുക്കണേ. മഞ്ഞപ്പൊടി ഇട്ടാ നല്ലതെന്നാട്ടോ ഇവിടെ നിന്ന് പറഞ്ഞത്. അപ്പൊ ഗൈസ്, അനുഭവം കൊണ്ട് പറയാണ്, മൺസൂൺ കാലത്തൊക്കെ നിങ്ങൾ കുടജാത്രി പോവുകയാണെങ്കിൽ കുറച്ച് മഞ്ഞപ്പൊടിയോ അല്ലെ കുറച്ച് ഉപ്പോ കുറച്ച് സാനിറ്റൈസറോ കയ്യിൽ കരുതുക. അട്ടകടി എന്തായാലും ഉണ്ടാവും, കിട്ടി. ഫുള്ള് ചോരക്കളി കേട്ടോ, രണ്ടറ്റ കടിച്ച്. ഇവിടുന്ന് 2:10 പോയതാണ്, 7 മണിയാണ് തിരിച്ചു വന്നത്. 5 മണിക്കൂർ യാത്രയായിരുന്നു ടോട്ടൽ കുടജാത്രി യാത്ര. അവിടെ 1.5 മണിക്കൂർ അങ്ങോട്ട് പോകാനും പിന്നെ ബാക്കി ജീപ്പ് തന്നെയായിരുന്നു. അപ്പൊ ഗൈസ്, എല്ലാവർക്കും ഈ കുടജാത്രി വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഞാൻ അതാ കഷ്ടപ്പെട്ടെടുത്ത വീഡിയോ കേട്ടോ, നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും കുറെ മഴയത്തും പിന്നെ വണ്ടിയിലൊക്കെ ഇരുന്നിട്ട്. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്യണം. അതോടൊപ്പം തന്നെ ബെല്ലൈക്കൻ കൂടി അമർത്തിയിട്ടുണ്ടെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ടൊക്കെ ലഭിക്കുന്നതാണ്. ഏകദേശം നിങ്ങൾക്ക് എങ്ങനെ മൂകാംബിക കൊല്ലൂർ വന്നിട്ടുണ്ടെങ്കിൽ കുടജാത്രി വരാമെന്ന് നിങ്ങൾക്ക് ഈ വീഡിയോ ഒന്ന് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പം എന്തെങ്കിലും നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റിലൊന്ന് രേഖപ്പെടുത്തുക, ഞാൻ റീപ്ലൈ തരുന്നതാണ്. അപ്പം നമുക്ക് മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye.